യുവർ ചാനൽ NomZ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വണ്ണപ്പുറത്തിനടുത്തുള്ള തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നു എന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. തൊമ്മൻകുത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ നമുക്ക് നമ്മുടെ തൊമ്മൻകുത്തിലേക്ക് എത്താനായിട്ട് നമ്മുടെ കോതമംഗലത്തു നിന്നും പോത്താനിക്കാട് റൂട്ടിൽ പൈങ്ങോട്ടൂർ വന്നിട്ട് അവിടുന്ന് കടവൂർ എന്ന് പറഞ്ഞൊരു കൊച്ചു സ്ഥലമുണ്ട്. ആ സ്ഥലത്തു നമുക്ക് പനങ്കര ചാടി നെടുവങ്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്താം. അവിടുന്ന് നേരെ വണ്ണപ്പുറം ചാടി കരിമണ്ണൂർ വണ്ണപ്പുറം റൂട്ടിലൂടെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ തൊമ്മൻകുത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇപ്പോൾ നമ്മൾ എറണാകുളത്തു നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴ കൂടി വണ്ണപ്പുറം കൂടി വരുമ്പോൾ 34 കിലോമീറ്ററും, ഇനിയിപ്പോൾ നമ്മൾ തൊടുപുഴ കരിമണ്ണൂർ കൂടി പോവുകയാണെങ്കിൽ 19 കിലോമീറ്ററും ദൂരമാണ് നമ്മുടെ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായ തൊമ്മൻകുത്തിലേക്ക് വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ പോണത് തൊടുപുഴ കരിമണ്ണൂർ ടച്ച് ചെയ്ത് 19 കിലോമീറ്റേഴ്സിലെ ദൂരത്താണ് നമ്മൾ ഇപ്പോൾ തൊമ്മൻകുത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വലിയ ട്രാഫിക് ബ്ലോക്കൊന്നും ഇല്ലാത്തൊരു അടിപൊളി റോഡാണ് നമുക്ക് അങ്ങോട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ നമ്മുടെ തൊമ്മൻകുത്ത് എന്ന് പറഞ്ഞ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം വേനലാണ്, അവിടെ വാട്ടർഫോൾസ് ഉണ്ടോ എങ്ങനെയാണ് സംഭവം എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എങ്ങനെയുണ്ട്, നമ്മുടെ വാട്ടർഫോൾസ് ഉണ്ടോ, വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മളിപ്പോൾ അവിടെ പോയിട്ട് അറിയും. ചങ്കുകളെ, അപ്പോൾ നമ്മൾ നമ്മുടെ തൊമ്മൻകുത്ത് വാട്ടർഫോൾസിൻ്റെ എൻട്രിയുടെ അവിടെ എത്തി. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വരുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഒരു കുഞ്ഞു വെള്ളം ഇങ്ങനെ ഒഴുകി പോണ സ്ഥലം കാണാം. അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ എന്തോ ബോർഡൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പയ്യെ നമ്മുടെ തൊമ്മൻകുത്തിനുള്ളിലേക്ക് കയറി ചെല്ലാം. അപ്പോൾ എല്ലാവരും കൂടെ പോരെ, നമുക്കിപ്പോൾ പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റിൻ്റെ നിരക്ക് നിങ്ങൾ നോക്കിയാൽ മുതിർന്നവർക്ക് 30 രൂപ, കുഞ്ഞുങ്ങൾക്ക് 20, പിന്നെ സ്റ്റിൽ ക്യാമറ യൂസ് ചെയ്യുകയാണെങ്കിൽ 50, വീഡിയോ ക്യാമറയ്ക്ക് 250, കൊമേഴ്ഷ്യൽ വീഡിയോഗ്രാഫി 5000 രൂപ, വെഡിങ് വീഡിയോഗ്രാഫി ആൻഡ് ഫോട്ടോഗ്രാഫി 1500. അങ്ങനെയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്കുകൾ വരുന്നത്. ഇനി ട്രെക്കിങ്ങും അലൗഡാണ് ഇവിടെ. ട്രെക്കിങ്ങിൻ്റെ നിരക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ഒരു എക്കോ ഷോപ്പുണ്ട്. തേയിലപ്പൊടി, ചായപ്പൊടി രണ്ടും ഒന്നല്ലോ, അതൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അങ്ങനെ നമ്മൾ നമ്മുടെ തൊമ്മൻകുത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നടാവ്, ഇവിടുത്തെ ഉള്ള ഓരോ മരങ്ങളുടെ ഹൈറ്റും എൻ്റെ വണ്ണമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും. നോക്കിക്കേ, ഇഷ്ടംപോലെ 2 സൈഡിലും മരങ്ങൾ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരൊക്കെ അവിടെ ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ തൊമ്മൻകുത്ത് കാടിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. നമുക്ക് കയറി ചെല്ലുന്ന ടിക്കറ്റ് എടുത്ത സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റ് ഒരു വാഷ്റൂമുണ്ട്. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴും വാഷ്റൂമുണ്ട്. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഇതവിടെ എന്തോ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മരത്തിൽ ഇങ്ങനെ എന്തോ പൂവാണോ കായാണോ നമുക്ക് അറിഞ്ഞുകൂടാ. മൂട്ടിക്കായപ്പൻ എന്നാണ് അതിൻ്റെ പേര് എഴുതി വെച്ചേക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അടിപൊളിയാണ്. ഇതിലേതാ കണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, മൂട്ടിക്കായപ്പൻ. അതിൻ്റെ ഇംഗ്ലീഷ് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിത് കണ്ടോ, അടിപൊളിയാണ്. ഇനി നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുക. ഇവിടുത്തെ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, എത്ര കാലം കൊണ്ടുണ്ടായതായിരിക്കും തമ്പുരാൻ അറിയാം. അത്രയ്ക്ക് വലുതും അതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടാൽ നമുക്ക് പേടിയാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു തൊമ്മൻകുത്തിൻ്റെ കാര്യങ്ങൾ പറയാൻ മറന്നുപോയി. നമ്മുടെ തൊമ്മൻകുത്തിൽ 5 കിലോമീറ്ററിലായിട്ട് 12 വാട്ടർഫോൾസാണ് മൊത്തം ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ നടന്ന് ചെല്ലുമ്പോൾ നമുക്ക് ഒരെണ്ണം മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. അതുപോലത്തെ 12 എണ്ണം 5 കിലോമീറ്റേഴ്സിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ദൂരം പോകാൻ പറ്റുമോ എന്നറിയത്തില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഫസ്റ്റ് വാട്ടർഫോളിലെത്തും. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും 1 കിലോമീറ്റർ എങ്ങാണ്ട് നടന്നു കഴിഞ്ഞാൽ 7 അടിക്കുത്തോ അങ്ങനെ എന്തോ ഒരു സ്ഥലം കൂടിയുണ്ട്. അങ്ങനെ തൊമ്മൻകുത്ത്, 7 അടിക്കുത്ത്, അങ്ങനെ ഓരോരോ കുത്തുകളാണ് ഇവിടെ 5 കിലോമീറ്റേഴ്സിലായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമുക്ക് എവിടെ വരെ എൻട്രി ഉണ്ടോ നമ്മൾ അവിടെ വരെ മാക്സിമം പോവും. അപ്പോൾ ഇതിലതാ വണ്ടിയോ സൈക്കിളൊക്കെ ഓടിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ കിടുവായിരിക്കും. നമുക്കൊരു ഓഫ് റോഡ് റൈഡൊക്കെ പറ്റും. പക്ഷെ നമുക്ക് വണ്ടി അങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാൻ പറ്റത്തില്ല. നമ്മളിങ്ങനെ നടന്ന് തന്നെ പോകണം. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. സൂപ്പറല്ലേ നടക്കാൻ.
എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആവാം. 2 സൈഡിലും കാടുകൾ, മരങ്ങൾ, സൂപ്പറാണ്. ഇതിലിനി കുറച്ചുകൂടെ ചെന്ന് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ വാട്ടർഫോൾസിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. ഒരു സൂത്രം കാണിച്ചിട്ട് അങ്ങോട്ട് നോക്കി, മതിയായൊരു പാറ, അതിൻ്റെ ഹൈറ്റ് കണ്ടോ എൻ്റെ അമ്മ. നോക്കി വലിയൊരു പാറ നമുക്ക് കാണാൻ പോകുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട്. അപ്പോൾ അത് കണ്ടു നമ്മൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയുള്ള ഓരോ കല്ലിനും മരങ്ങൾക്കൊക്കെ എന്തൊക്കെയോ ഷേപ്പുകളാണ്. എല്ലാത്തിനും ഓരോ കഥകൾ പറയാനുണ്ടോ നമുക്ക് തോന്നും. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മൾ പോകുന്ന വഴിയൊക്കെ ഈ മരങ്ങളുടെ സൈഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ടായിരിക്കും വാച്ചർമാനൊക്കെ ഇരിക്കുന്നത്. നമ്മൾ കാണത്തില്ല, പെട്ടെന്ന് നോക്കുമ്പോഴായിരിക്കും അവരെ കാണുകയുള്ളൂ. ഒന്നാമത് അവർ ഈ പച്ച ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ടുണ്ടല്ലോ, അവർ പെട്ടെന്ന് ഇരുന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ലവേഴ്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ആളുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയും കണ്ടൊക്കെ വരിക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് വന്ന് ദാണ്ടേ ഓരോ മരങ്ങളൊക്കെ കണ്ട് എൻ്റെ അമ്മോ. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ തൊമ്മൻകുത്ത് വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് എത്താറായി. നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ. അത്യാവശ്യം ദൂരമുണ്ട്, നന്നായിട്ട് നടക്കാനുണ്ട്, പക്ഷെ നമുക്ക് മടുക്കത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോകുന്ന വഴി താണ്ടേ നമുക്കൊരു ഏർമാടം കാണാം. പക്ഷേ ഏർമാടത്തിലേക്ക് നമുക്ക് കയറാൻ പറ്റത്തില്ല. അവിടെ എന്താ പറയുന്നത്, കെട്ടി വെച്ചേക്കുവാണേ, നമുക്ക് കയറാൻ പറ്റുകയില്ല. അപ്പോൾ ഒരു അടിപൊളി ഏർമാടം നമുക്ക് പോണ വഴി കാണാം. ചെതുക്ക് പിടിച്ചിരിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ക്ലോസ് ചെയ്തേക്കുന്നത്. നോക്കി ഈ ഒരു മരം നോക്കി നമുക്ക് മണ്ടയിലേക്ക് നോക്കി പാമ്പ് ഇങ്ങനെ പിണഞ്ഞു പോയിക്കുന്ന പോലെ തോന്നും. ശരിക്കും പാമ്പ് ചുറ്റി പോയിക്കണ പോലെ. അങ്ങനെ ഓരോരോ മരങ്ങൾക്കൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ഓരോരോ എന്താ പറയുന്നത് രൂപങ്ങൾ നമുക്ക് തോന്നും. അങ്ങനെ നമ്മളിത് എൻ്റെ അമ്മ ഈ ഒരു മരം കണ്ടോ, നമ്മുടെ സ്ക്രീനിൽ പോലും അതിൻ്റെ ഇത് കിട്ടത്തില്ല, അത്രയ്ക്ക് ഭയങ്കര വണ്ണവും ഹൈറ്റുമാണ് അതിന്. അങ്ങനെ നമ്മൾ നടന്ന് ഇച്ചിരി കൂടെ ഇങ്ങ് വരുമ്പോൾ ഇതുപോലൊരു സംഭവമാണ്, ഒരു പാലം. പക്ഷെ അവിടെയും ക്ലോസ് ചെയ്ത് വെച്ചേക്കും. എല്ലാം ഇങ്ങനെ പുരാതന വസ്തുക്കളായി, ഒന്നും യൂസ് ചെയ്യാൻ പറ്റാണ്ടായി. അങ്ങനെ നമ്മളിങ്ങനെ പാറപ്പുറത്തോടെ ചാടി നമ്മൾ ഈ ഒരു ഒന്ന് മുഖം കഴുകാൻ വേണ്ടി നമ്മൾ ഇപ്പുറത്തേക്ക് വന്നു. ഇവിടെ എങ്ങും വെള്ളം കാണാനില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇച്ചിരി വെള്ളമുള്ളൂ. വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തീരെ വെള്ളമില്ലായിരുന്നു. ഇച്ചിരി വെള്ളമൊക്കെ അവിടെ ഇവിടെ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ മഴക്കാലത്തൊന്ന് വരാൻ ശ്രമിക്കുക, അപ്പോൾ ഇച്ചിരിയും കൂടെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ നമ്മുടെ തൊമ്മൻകുത്ത് വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തി. ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. പക്ഷേ നമ്മൾ എന്താ പറയുന്നത്, അത്ര ഒത്തിരി വെള്ളച്ചാട്ടം അവിടെ ഇല്ല. വേനൽക്കാലം ആയതുകൊണ്ട് തീരെ വെള്ളം കുറവായിരുന്നു. എന്നാലും ഇച്ചിരി അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും മഴക്കാലത്ത് വരിക. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വരുവാണെങ്കിൽ ഞാനിവിടെ ഒരു ഊഞ്ഞാൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ മരത്തിൻ്റെ വള്ളികൾ ഇങ്ങനെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. എൻ്റെ വെയിറ്റ് കയറിയിട്ടുള്ളൂ, അത് പൊട്ടിയില്ല. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ വരുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതിനകത്തൊന്ന് ഊഞ്ഞാലാടിയിട്ട് പോകണം കേട്ടോ. നമ്മുടെ ആ വാട്ടർഫോൾസിൻ്റെ അവിടെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ 2 വള്ളി തൂങ്ങി കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളെ കാണുവാണെങ്കിൽ അവിടെ ഉറപ്പായിട്ടും ഒന്ന് ആടിയിട്ട് വേണം പോകാൻ. അടിപൊളിയാണേ. അപ്പോൾ നമ്മുടെ തൊമ്മൻകുത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഈ ഒരു പ്ലേസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും വരിക. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ബൈ.